Good morning, students. By question there, first question number kind of video you chido. The integration minus the sine theta answer kind of video you want to chido. The end of the chain, but then the question. Sine square p by t. Upon any end of question, would you ana? It to mark the question I had that I have defined this game in students in order and made and I think of the choice. Above sine square p by t chamber. E sine square p. Sin square t is equal to 1 minus cos 2t by 2. We have to know what to get it in. But sin square t is 1 minus cos 2t by 2. So, over the sin square t by t is 1 minus cos 2t by 2 by 2 by t. But the division by t. Division by t is the formula. If Laplace transform of f of t equal to f bars, then Laplace transform of then Laplace transform of t f t, Laplace transform of f of t by t, Laplace transform of f of t by t, not a formula, not a integral s to infinity f bar s dx. That is formula. This formula of the here. This formula will be the barana division by t. But division by t is a formula and f of t equal f bar s on f of t by t is integral s to infinity f bar s dx. We put an sin square t 1 minus cos 2t by 2 divided by t. We 1 minus cos 2t by 2 is f of t. But here f of t is equal to 1 minus cos 2t by 2 by 2. Then the Laplace transform continue. L of f of t continue. We 1 by 2 into Laplace transform of 1 and 1 by s. Laplace transform of cos 2t and s by s square plus 4. This is f bar s. Therefore, Laplace transform of 1 minus cos 2t by 2 by t. 1 minus cos 2t by 2 is the sin square t. Above sin square t by t is equal to the formula integral s to infinity f bar s dx. F bar s and f bar s 1 by 2 1 by s minus by s square plus 4 s square plus 4 dx. That is 1 by 2 namukku porthe kelda integral s to infinity 1 by s minus s by s square plus 4. That is 1 by 2 into 1 by s in the number integrate. 1 by s in integrate among the log s. S by s square plus 4 integrate among the 1 by 2 log s square plus 4. And what I'm going to but a denominator derivative on a numerator angle, we can write log of denominator. But I have two corroborated. I don't know 1 by 2 log s square plus 4. S square plus 4 derivative and then 2 s. Numerator and the low, yes, the matro. Oh, but I raise the matro to the one by two log, yes, square plus four. But I'm answering the number one by two log, e log, yes, I'm picking it up. One by two log, yes, square lila. And I'm log air is 10 or another, yell logian, log air is 10 or another, yell logiana. Our log is on one by two log, yes, square lila, minus one by two log. S square plus 4. That is 1 by 2 into. But I'm going to say 1 by 2 for the particular box. Log A minus log B. Log S square by S square plus 4. That is, I'm going to answer 1 by 4 log S square by S square plus 4. This is number. Limit apply, but limit apply the clear limit apply. At the case, but a limit and integration and kind of s to infinity. Therefore, 1 by 2, but 1 by 2 into limit apply and log s square by s square plus 4. But the direct limit apply that log infinity. That's undefined. I'm going to say that in numerator and denominator s square divided. I'm going to divide log 1 divided by
1 plus 4 by s square s to infinity. ഇനി ആണ് നമ്മൾ എന്ത് ചെയ്യാൻ പോണേ. ഇതിനുശേഷം ഓക്കെ ഇതില് 1/2 ഇൻറ്റു 1/2 ഇൻറ്റു ഇവിടെ ഇൻഫിനിറ്റി കൊടുക്കുമ്പോൾ ഈ എസ് ഇൻഫിനിറ്റി കൊടുക്കുമ്പോൾ സീറോ ആയിട്ട് അപ്പൊ ലോഗ് വൺ വരും. അപ്പൊ ഫസ്റ്റ് ടേം നമുക്ക് സീറോ വരും, ലോഗ് വണ്ണിന്റെ ആൻസർ സീറോ. ഇനി രണ്ടാമത് ഇൻഫിനിറ്റി കൊടുക്കുമ്പോൾ എസ് കൊടുക്കുമ്പോൾ എന്ത് വരും? 1/2 ലോഗ് 1/1 പ്ലസ് 4/s that is 1/4 into ഇവിടെ നമുക്ക് -1/2 ലോഗ് ഈ എസ് സ്ക്വയർ മുകളിലോട്ട് പോകുമ്പോൾ എസ് സ്ക്വയർ ഡിവൈഡഡ് ബൈ എസ് സ്ക്വയർ പ്ലസ് 4 that is ഇവിടെ 1/2 ആണ്. 1/2 അപ്പോൾ മൈനസ് കളയാൻ വേണ്ടി ഇങ്ങനെ ചെയ്യാം നമുക്ക് 1/4 into ലോഗ് എസ് സ്ക്വയർ പ്ലസ് 4 ബൈ എസ് സ്ക്വയർ. അപ്പൊ നമ്മുടെ ഫൈനൽ ആൻസർ എന്താണ്? 1/4 ലോഗ് എസ് സ്ക്വയർ പ്ലസ് 4 ബൈ എസ് സ്ക്വയർ. ഇവിടെ നമ്മൾ ഉപയോഗിച്ച പ്രോപ്പർട്ടി ഏതാണ്? ഡിവിഷൻ ബൈ ടി. ഡിവിഷൻ ബൈ ടി പറയുന്നത് എന്താണ്? ലാപ്ലേസ് ട്രാൻസ്ഫോം എഫ് ഓഫ് ടി ഈസ്ക്വൽ ടു ആർ എസ് ആണെങ്കിൽ ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് എഫ് ഓഫ് ടി ബൈ ടി, ലാപ്ലേസ് ട്രാൻസ്ഫോം എഫ് ഓഫ് ടി ബൈ ടി എന്താണ്? ഇന്റഗ്രൽ എസ് ടു ഇൻഫിനിറ്റി എഫ് ബാർ എസ് ഡി എസ്. ഇന്റഗ്രൽ എസ് ടു ഇൻഫിനിറ്റി എഫ് ബാർ എസ് ഡി എസ്. ഇവിടെ നമ്മൾ എഫ് ഓഫ് ടി എന്ന് പറയുന്നത് എന്താണ്? സൈൻ സ്ക്വയർ ടി ആണ്. ആ സൈൻ സ്ക്വയർ ടി നമ്മൾ ട്രിഗണോമെട്രിക് ഐഡന്റിറ്റി കൊടുത്തു. അപ്പോൾ 1 - cos 2t/2 1 - cos 2t/2 അതിന് നമ്മൾ ലാപ്ലേസ് ട്രാൻസ്ഫോം എടുക്കുമ്പോൾ നമുക്ക് എന്തുവരും? 1 - s - s² + 4 × 1/2. ഇനി അതാണ് നമ്മൾ എസ് ബാർ എസ് ആയിട്ട് എടുക്കുന്നത്. അതിന് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നു. ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ 1 - s ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ ലോഗ് എസ് വരും, y² + 4 ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ 1/2 ലോഗ് s² + 4 വരും. അതിന്റെ കാരണം എന്താണ്? ഡിനോമിനേറ്റർ s² + 4 ആണ്, ഡിനോമിനേറ്ററിന്റെ ഡെറിവേറ്റീവ് 2s ആണ് വരേണ്ടത്. പക്ഷെ ഇവിടെ വന്നത് എസ് എന്നാണ് വന്നത്. എസ് എന്നാണ് വന്നതെങ്കിൽ നമ്മൾ 1/2 ലോഗ് s² + 4 എഴുതും. ഇവിടെ 2s എന്ന് വന്നിട്ടുണ്ടെങ്കിലോ ലോഗ് ഓഫ് s² + 4 എഴുതും. ഇത് നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ച ഒരു ഫോർമുലയാണ്. നമ്മൾ ഇന്റഗ്രേഷൻ ചെയ്യുമ്പോൾ ഡിനോമിനേറ്ററിന്റെ ഡെറിവേറ്റീവ് ആണ് ന്യൂമറേറ്റർ എങ്കിൽ വി ക്യാൻ റൈറ്റ് ദി ഇന്റഗ്രൽ ആസ് ലോഗ് ഓഫ് ഡിനോമിനേറ്റർ. അപ്പൊ നമുക്ക് 1/2 ലോഗ് s² + 4. ഇനി ലോഗ് എസ് മൈനസ് 1/2 ലോഗ് s² + 4 നമുക്ക് ഇവിടെ സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു? ഈ ലോഗ് എസിനെ 1/2 ലോഗ് എസ്ക്വയർ എന്ന്, 1/2 ലോഗ് എസ്ക്വയർ -1/2 ലോഗ് എസ്ക്വയർ കോമൺ ആയിട്ട് 1/2 പുറത്തെടുത്തു. ലോഗ് എ മൈനസ് ലോഗ് ബി എന്താണ്? ലോഗ് എസ്ക്വയർ പ്ലസ് എസ്ക്വയർ പ്ലസ്. ഇനി നമുക്ക് ലിമിറ്റ് അപ്ലൈ ചെയ്യണം. എസ് ടു ലോവർ ലിമിറ്റ് എസ് ആണ്, അപ്പർ ലിമിറ്റ് ഇൻഫിനിറ്റി ആണ്. ഇവിടെ നമ്മൾ ലിമിറ്റ് അപ്ലൈ ചെയ്താൽ ഇവിടെ ലോഗ് ഇൻഫിനിറ്റി അൺഡിഫൈൻഡ് ആയിരിക്കും. അപ്പോൾ ലിമിറ്റ് അപ്ലൈ ചെയ്യാൻ പാകത്തിൽ ഇതിനൊന്ന് അറേഞ്ച് ചെയ്യാണ്. അതിന് ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും ഞാൻ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്തു? ഞാൻ ഈ എസ് സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്തു. അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ 1/2 ലോഗ് 1 + 4 / s² ഇനി നമ്മൾ ലിമിറ്റ് കൊടുക്കുമ്പോൾ ആദ്യം ഇൻഫിനിറ്റി കൊടുക്കുമ്പോൾ ഈ എസിന് ഇൻഫിനിറ്റി കൊടുക്കുമ്പോൾ ഈ ടേം സീറോ ആയിരിക്കും. അപ്പോൾ ലോഗ് വൺ എന്ന് പറഞ്ഞാൽ സീറോ ആണ്. രണ്ടാമത്തെ കേസിൽ നമ്മൾ ഈ എസിന് എസ് കൊടുക്കുമ്പോൾ 1 + 4 / s² വരും. ഇത് അടുത്ത സ്റ്റേജിൽ നമുക്ക് 1/2 ഇൻറ്റു ഇവിടെ 1/2 ഇല്ല കേട്ടോ, 1/2 ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ 1/2 സീറോ കൊടുത്തു. 1/2 എടുത്തിട്ടാണ് സീറോ മൈനസ് ലോഗ് 1 + 4 / s² വരുന്നത്. അപ്പോ -1/2 ലോഗ് s² / s² + 4 വരും. ഇനി കുറച്ചുകൂടി ഭംഗിയാക്കാൻ വേണ്ടിട്ട് ഈ മൈനസ് കൊടുത്ത് കളയാൻ വേണ്ടിട്ട് എന്ത് ചെയ്തു? ഇതിനെ നമ്മൾ തിരിച്ചിട്ടു. അപ്പോ -1/2 ലോഗ് s² + s² + 4 എന്നുള്ളത് തിരിച്ചു ചെയ്യാം. അപ്പൊ ലോഗ് s² + 4 / s² കാരണം ലോഗ് a/b മൈനസ് ലോഗ് a/b എന്ന് പറയുന്നത് എന്താണ്? പ്ലസ് ലോഗ് b/a. ആ ഒരു ടെക്നിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഈ മൈനസ് പോയി കിട്ടും. അപ്പൊ അവസാനത്തെ ആൻസർ എന്ത് കിട്ടും? 1/4 ലോഗ് s² + 4 / s². അപ്പൊ ഈ രണ്ട് ക്വസ്റ്റിൻ ആൻസർ രണ്ട് വീഡിയോയിലായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് മെയ് 2019 8 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് 2015 സ്കീമിലെ സ്റ്റുഡൻസിനോട് ചോദിച്ചതാണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ ഉപയോഗിക്കേണ്ട പ്രോപ്പർട്ടി ഏതാണ്? ഡിവിഷൻ ബൈ ടി ആണ്. ഡിവിഷൻ ബൈ ടി എന്താണ്? LF(f(t)) = FRS ആണെങ്കിൽ LF(f(t)) = ഇന്റഗ്രൽ എസ് ടു ഇൻഫിനിറ്റി FRS dS. എല്ലാവരും നോട്ട് ചെയ്തിട്ട് തുടരണം.